പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒത്തിരി ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇട്ടിട്ട്. അപ്പം കഴിഞ്ഞ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വണ്ടി ഉണ്ടാക്കുന്ന, അതാണകത്ത് വേറൊരു വണ്ടി ഉണ്ടാക്കുന്നതാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കാർബോർഡ് വെച്ചിട്ട്. അപ്പം ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, വണ്ടിയുടെ അടിഭാഗം വരുന്നത്, ഗൈസ് വണ്ടിയുടെ ബോഡി, ഞാൻ എടുത്തിരിക്കുന്ന ഈ മോഡലാണ് വാൻ. കണ്ടില്ലേ, ഡോറൊക്കെ തുറക്കാൻ പറ്റി, അതെല്ലാം കാണിച്ചു തരാം ഗൈസ്. പാർട്ട് എന്ന് പറയുന്നത് ഇത് ഫ്രണ്ട് ബോണറ്റ് ആണ് ഗൈസ്, പിന്നെ ഇത് ഗ്ലാസ് ആണ്, പിന്നെ ഇത് ഫ്രണ്ട് ബമ്പർ, പിന്നെ ഇത് റൂഫ്, പിന്നെ ഇത് ബാക്കിലത്തെ ഭാഗം. സാധനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ വാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കണ്ടേ? അപ്പം കുറേ പാർട്സൊക്കെ ഇതാ ഇവിടെ വീണ്ടും വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് പാർട്സും കൂടെ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഒട്ടിച്ച് വെക്കണം ഗൈസ്. ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചിട്ട് കാണിക്കാം ഗൈസ്. നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എന്താ റൂഫ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ഗ്ലാസ് ആണ്, ഗ്ലാസ് ബോണറ്റ്, പിന്നെ ഫ്രണ്ട് ബമ്പർ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ട, പിന്നെ ബോണറ്റ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വരുന്ന ഭാഗം നമ്മൾ ഇവിടെ വെച്ചിട്ട് വളച്ചു കൊടുക്കണം ഗൈസ്. ഇതൊക്കെ വളച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഈ വളവ് വരുന്നുണ്ടല്ലേ, ആ ഭാഗം നല്ല ഫിറ്റായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, നമ്മുടെ ഇതൊക്കെ വളച്ച് നമ്മൾ ഒട്ടിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് ഇരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്കിനി ഒട്ടിച്ചെടുക്കണം, ബോണറ്റ് ഒട്ടിച്ചെടുക്കണം, ബമ്പറെല്ലാം ഒട്ടിച്ചെടുക്കണം. ബാക്കിയെല്ലാം സെറ്റായിട്ട് ഇരിപ്പുണ്ട്, നമുക്കിനി അത് ഒട്ടിക്കാം. ഒട്ടിച്ചത് കണ്ട ഒട്ടി വരുന്നുണ്ട് ഗൈസ്. ഇനി ഗൈസ് നമ്മൾ ഈ ഡോർ ബാക്കിൽ ഇനി ഒട്ടിക്കാം. പിന്നെ ഫ്രണ്ട് ബോണറ്റും ബമ്പറൊക്കെ ഒട്ടിക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ല സ്റ്റീറിങ്ങും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അല്ലാണ്ട് ലോലി പോപ്പിൻ്റെ ഒരു കമ്പ് എടുക്കണം. പിന്നെ സ്റ്റീറിങ് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്, ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഈ ഗൈസ് ഈ ഹോൾ ഇട്ട് വെച്ചേക്കുന്നതിലോട്ട് ഗേറ്റ് ഇങ്ങനെ കൊടുക്കണം. അപ്പം നമുക്ക് സ്റ്റീറിങ് കറക്കാനൊക്കെ പറ്റും ഗൈസ്. ഇനി വേണ്ട ഇതിലോട്ട് ഇനി കയറ്റി കൊടുക്കണം. എല്ലാം സെറ്റായിട്ടുണ്ട്, നല്ല കറക്കാനൊക്കെ പറ്റും. പിന്നെ ഞാൻ ഈ മോഡലാണ് എടുത്തിരിക്കുന്നത്. സെറ്റ് എല്ലാം ഉണ്ട്, എ സിയുടെ പിന്നെ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ വരച്ച് എടുക്കാവുന്നതാണ്. ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് താങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡ് പീസ് വെച്ചിട്ട് ഇതിനെ താങ്ങാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ഇതിലോട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ ഇളകി പോയിട്ടുണ്ട്, ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇരുന്നു. നമ്മളടുത്ത് പറയുന്ന പറയാം, ബോണറ്റ് എടുക്കുക, രണ്ട് ഭാഗം ഹോൾ ഇട്ടിട്ട് കെട്ടുകാൻ വേണ്ടി കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തുറക്കുന്ന രീതിയിലാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ വേറൊരു കാർഡ്ബോർഡ് പീസ് വെട്ടിയെടുക്കണം. എന്നിട്ട് നമ്മളത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് എഞ്ചിൻ വരുന്ന അതൊക്കെ വരച്ചെടുക്കണം. കമ്പി കിട്ടിയില്ല, അതിൻ്റെ വയറിൽ നിന്ന് ചെമ്പ് കമ്പി കിട്ടും. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഇനി ചുരുട്ടി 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 ഇതാണ് കട്ടികളാണ് കറക്കണം. എന്നിട്ട് നമ്മൾ ഹോൾ ഇട്ടിട്ട് ഇതിൽ വെക്കണം. അതുകൊണ്ട് ഫോണൊക്കെ ഇവിടെ കെട്ടുകമ്പേ കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട് തുറക്കാൻ. അതുകൊണ്ട് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് ഈ ഭാഗം. എഞ്ചിനൊക്കെ വരച്ചത് അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം, അതിന് ശേഷം ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് കൊടുക്കണം, ഇവിടിങ്ങനെ വെക്കണം. അപ്പം രണ്ട് ബോണറ്റ് അടയാതിരുന്നോളൂ. പിന്നെ നമ്മൾ ആവശ്യം കഴിയുമ്പോൾ ഊരിയിട്ട് ഇങ്ങോട്ട് കേറ്റിങ്ങനെ വെച്ചെടുത്ത് എന്നിട്ട് ഒന്ന് അടയ്ക്കുക. അടുത്തെന്ന് പറഞ്ഞാൽ ആ ബാക്കിൽ ഞാൻ കമ്പ് വെച്ചല്ലേ ഒട്ടിച്ചേക്കുന്ന ടേപ്പ് കൊണ്ടാണ്. കാരണം ഇത് തുറക്കുന്ന വഴിക്ക് ഇത് ഇളകിപ്പോകും ഗൈസ്. ഞാൻ നോക്കിയതാണ്. അപ്പം കണ്ടേ, ഡോറ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അകത്തോട്ട് സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റും. അതുവഴി നമുക്ക് ഡ്രൈവറിനെ നോക്കാൻ പറ്റും. അതിനാണ് ഞാൻ ആ സാധനം വെച്ചിട്ടുണ്ട്, ഒരു വിൻഡോ കണക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗൈസ് ബമ്പർ ഒട്ടിച്ചു കൊടുക്കണം. ബമ്പറെല്ലാം ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാർഡ്ബോർഡ് പീസ് വെട്ടിയതിന് ശേഷം ഒട്ടിക്കണം. എന്നിട്ട് ഇതിൻ്റെ മേളിലാണ് നമ്മൾ സീറ്റ് വെക്കാൻ പോകുന്നത്. അതിനെ കുറച്ച് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഉണങ്ങട്ട് ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മൾ വേറൊരു പീസ് എടുക്കണം. എന്നിട്ട് കാർബോർഡിൻ്റെ ഓരോ ലെയർ നമ്മൾ കീറി കളഞ്ഞിട്ട് പട്ടിയില്ലാത്ത ലെയർ ചുരുട്ടി അതുകൊണ്ട് ഗിയറാക്കിയിട്ടുണ്ട്, ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വാട്ടർ ബോട്ടിലൊക്കെ വെക്കുന്ന ഭാഗമാണ്. പിന്നെ ഇവിടെ കുറേ സ്വിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം അകത്ത് ഒട്ടിക്കണം. അതിനുമ്പോൾ ഒരു വലിയ കാർബോർഡ് എടുക്കണം, അതിൻ്റെ പകുതി വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ സീറ്റിൻ്റെ മോഡൽ വരച്ചിട്ട് ഇത് ഇതിൻ്റെ മേളിൽ ഒട്ടിക്കണം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ അതിൻ്റെ അകത്ത് ഒട്ടിച്ചു വെക്കണം. അതുകൊണ്ട് ഇതാണ് വരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വരച്ചെടുക്കാം. നമുക്കിത് ഇനി വെട്ടണം. വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ഒട്ടിക്കണം. ഇതിൻ്റെ അതിന് ശേഷം വെളിയിലോട്ട് തള്ളിയിരിക്കുന്ന ഭാഗം നോക്കുമ്പോൾ വെട്ടിയും കളഞ്ഞു ഒട്ടിക്കുന്നത്. ഇതാണ് ഗൈ
ഗൈസ് ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തും മിറർ വെച്ച്. ഇനി വണ്ടി പെയിന്റ് അടിച്ചെടുക്കാനുണ്ട്. ഇനി പെയിന്റ് അടിച്ചിട്ട് കാണിക്കാം ഗൈസ്. ഞാൻ ഉണ്ടാക്കിയേക്കുന്ന വാനാണ്. അപ്പൊ വാൻ്റെ ഒക്കെ ഇവിടെ ഈ മഞ്ഞ കളറല്ലേ വരുന്നത്. അപ്പം ഫ്രണ്ട് മഞ്ഞ കളറ്, പിന്നെ ബാക്കും മഞ്ഞ കളറല്ലേ. പിന്നെ ഇനി വൈറ്റ് അടിക്കണം ഗൈസ്. ഇവിടെയും അടിക്കാത്ത ഭാഗമല്ലേ വൈറ്റ് അടിക്കണം. പിന്നെ ഗ്ലാസ്സിൽ എൻ്റെ ഇവിടെ ബ്ലാക്ക് കളറുകൊണ്ട് അടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ ഫ്രണ്ടിലും അതണക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സിൻ്റെ വെളിഭാഗത്തിൽ മഞ്ഞ അടിച്ചിട്ടുണ്ട്. പിന്നെ വീല് കണ്ട ബ്ലാക്ക് അടിച്ച്. പിന്നെ ഈ ഇളകി പോകാതിരിക്കാൻ ഞാൻ ഒട്ടിച്ചൊരു പീസുണ്ട്, അത് വൈറ്റ് അടിച്ചത്. നമ്മൾ വൈറ്റ് അടിക്കണം. വൈറ്റ് ഫുള്ള് ഇങ്ങനെ അടിച്ച് വണ്ടിന് സെറ്റാക്കണം. അതുകൊണ്ട് വണ്ടി ഉണങ്ങാൻ വെച്ചേക്കാണ്. പെയിൻ്റ് എല്ലാം അടിച്ച് ഫിനിഷ് ആക്കിയതുകൊണ്ട് വൈറ്റൊക്കെ അടിച്ച് ഇനി ഇതൊന്ന് ഉണങ്ങണം ഗൈസ്. വണ്ടി ഉണങ്ങിയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇത് എടുത്തോണ്ട് അകത്തോട്ടുണ്ട് ഗൈസ്. ഇതണക്കത്തെ ഒരു പേന എടുക്കണം. എന്നിട്ട് അതിൻ്റെ ലീഫിലറെല്ലാം ഊരി കളഞ്ഞതിന് ശേഷം ഈ ബാക്കിൽ ഈ വരുന്ന ഭാഗം ഉണ്ടല്ലേ, അത് നമ്മൾ ഇളക്കിയിട്ട് ഉരുക്കി എടുക്കണം. ഉരുക്കി ഊട്ടിടണം ഗൈസ്. നിങ്ങൾ ഇത് ചെയ്യുവാണെങ്കിൽ സേഫായിട്ട് ചെയ്യണം. നമ്മൾ ഇവിടെ രണ്ട് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഹോൾ ഇടണം ഗൈസ്. രണ്ട് ഹോൾ ഇട്ടതിന് ശേഷം നമ്മളിത് കെട്ടണം. എന്നിട്ട് ഇതിൻ്റെ അകത്തൂടെയാണ് നമ്മൾ ഈർക്കിൽ കയറ്റിയിട്ട് വീലിടാൻ പോകുന്നത്. അപ്പം നല്ല ടൈറ്റായിട്ട് ഇരുന്നോളൂ. പേനയുടെ പൈപ്പ് തന്നെ വെട്ടുമ്പോഴത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി തന്നെ ഇതിൻ്റെ അകത്തൂടെയാണ് നമുക്ക് ഇനി ഈർക്കിൽ കയറ്റേണ്ടത്. ഈർക്കിലിൻ്റെ അകത്തൂടെ ഇങ്ങനെ കയറ്റണം. ഇനി ഇത് ഇങ്ങോട്ട് വരത്തില്ല. നമ്മൾ ഇവിടെ അതാണ് കയറ്റണം. നമുക്കിനി വീല് നാലെണ്ണം ഇതിൽ സെറ്റാക്കി വെക്കണം. പേനയുടെ പൈപ്പ് തന്നെ വെട്ടുമ്പോഴത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി തന്നെ ഇതിൻ്റെ അകത്തൂടെയാണ് നമുക്ക് ഈർക്കിലി കയറ്റേണ്ടത്. ഈർക്കിലിൻ്റെ അകത്തൂടെ ഇങ്ങനെ കയറ്റണം. ഗൈസ് കണ്ട വീലെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഗൈസ് വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വണ്ടി. ഫുള്ളൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഫ്രണ്ട് ഭാഗം. മുറ്റി തുറക്കാം. എന്നിട്ട് ഇതിവിടെ വെച്ച് ഇങ്ങനെ പൊക്കി വെക്കാൻ പറ്റും. രണ്ട് ഡോറ് തുറക്കാൻ പറ്റും ഗൈസ്. ഇവിടെയും തുറക്കാം, അപ്പുറത്തും തുറക്കാം. കണ്ടില്ലേ ഗൈസ്, രണ്ട് ഡോറും തുറക്കാം. പിന്നെ ബാക്കിലത്തെ ഡോറും തുറക്കാം, കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, ബാക്കിൽ ഡോറ് തുറക്കാൻ പറ്റും. അകത്തോട്ട് കാണിച്ചു തരാം. അകത്ത് സാധനങ്ങളെല്ലാം വെക്കാൻ പറ്റും. പിന്നെ അവിടെ ഒരു വിൻഡോ ഉണ്ട്. ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ കണ്ട് ഇതാണ് ഇൻറ്റീരിയർ. വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഓൺ ആണെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതിലേക്കും പറ്റും.